ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല പ്രകൃതി രമണീയമായ ഒരു വഴി. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ല ഇത് എവിടെയാണ്. അപ്പം നമ്മൾ ഇന്ന് ഗുണ്ടൽപേട്ടിലേക്കുള്ള വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗുണ്ടൽപേട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയി നല്ല ഫ്ലവേഴ്സിനൊക്കെ അവിടെ നല്ല ഫ്ലവേഴ്സൊക്കെ കൃഷി ചെയ്ത സ്ഥലമാണ്. അപ്പോൾ നല്ല ഫ്ലവേഴ്സൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സീസൺ ആണോ അതിനെക്കുറിച്ച് നമുക്ക് അത്ര ക്ലിയർ ആയിട്ടൊരു ഐഡിയ ഇല്ല. സീസൺ ആണെങ്കിൽ ഫ്ലവേഴ്സ് കാണാം എന്ന രീതിയിൽ നമ്മളങ്ങ് ഗുണ്ടൽപേട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ ഫ്ലവേഴ്സ് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടു. പക്ഷെ അവിടെയൊന്നും ഇങ്ങനെ ഫ്ലവേഴ്സ് നല്ല നല്ല ഫ്ലവേഴ്സ് ആയിട്ടില്ല. ഒന്നെങ്കിൽ ചിലതൊക്കെ ഇങ്ങനെ സീസൺ കഴിഞ്ഞ പോലെ നിൽക്കുന്നു, ചിലതൊക്കെ ചെറുതായിട്ട് നട്ട പോലെ നിൽക്കുന്നു. ഇനി എല്ലായിടത്തും അങ്ങനെ തന്നെയാണോ, അല്ല പല സ്ഥലത്ത് പല രീതിയിലാണോ കൃഷി ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് ഐഡിയ ഇല്ല. അപ്പം നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഫ്ലവേഴ്സ് കൃഷി ചെയ്യുന്ന സ്ഥലമൊക്കെ കണ്ടു. പക്ഷെ എല്ലായിടത്തും ഇതാണ് ഓരോ സിറ്റുവേഷൻസ്, എവിടെയും നല്ല ഫ്ലവേഴ്സായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്ലവേഴ്സിൻ്റെ സീസൺ അല്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം നല്ല ഫ്ലവേഴ്സ് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഫ്ലവർ കാണാൻ പറ്റണമെന്ന് ഇങ്ങനെ വിചാരിച്ച് വരുമ്പോൾ ഞങ്ങളിങ്ങനെ വഴിയിൽ നിന്ന് തന്നെ വഴി സൈഡിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് ഇങ്ങനെ സൺഫ്ലവർ തന്നെ ആദ്യം തന്നെ കണ്ടു. അപ്പം നമ്മൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. കാരണം ഇത്രയും നേരം നോക്കിയിട്ട് എല്ലായിടത്തും ഇങ്ങനെ ഒരു നന്നായിട്ട് ഫ്ലവർ നിൽക്കുന്ന ഇതുവരെ എവിടെയും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് കണ്ടെടുത്ത് തന്നെ വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങി. കാരണം ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഇത്രയും നേരം കണ്ട പോലത്തെ അവസ്ഥയാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ വണ്ടി നിർത്തി ഇറങ്ങി. ഇതിപ്പം നമ്മൾ റോഡിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴേ ഞാൻ അങ്ങോട്ടുള്ള ഒരു ഇതെങ്ങനെയാണെന്ന് എടുത്തതാണ്. ഈ വഴിയിൽ കൂടെ വേണം നടന്ന് നമ്മൾ ഈ സൺഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് എത്താൻ. അപ്പം നമ്മൾ ഈ വഴിയിൽ കൂടെ നടന്ന് അങ്ങോട്ട് പോവുക. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇതിൻ്റെ ഉള്ളിലെത്തി കേട്ടോ. നല്ല രസമുണ്ട് ഇതിങ്ങനെ നിൽക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ ദൂരത്തിലേക്ക് ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് ഭാഗത്ത് ഇങ്ങനെ കൃഷി ചെയ്ത് നടുക്ക് നടക്കാനൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നടുക്ക് നടക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്തേക്കും ഫുൾ സൺഫ്ലവറാണ്, ഇപ്പുറത്തേക്കും ഫുൾ സൺഫ്ലവറാണ്. അപ്പം നമ്മൾ ആ നടുക്കൂടെ നടന്നിട്ട് ഇങ്ങനെ ഇതിന് നടുക്കൂടെ നടന്ന് ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമാട്ടോ. കാരണം എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൺഫ്ലവർ കൃഷി ചെയ്യുന്നൊരു സ്ഥലത്ത് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ രണ്ട് സൈഡിലും നിറച്ച് നമ്മൾ കുറേ ദൂരത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഫുൾ അങ്ങ് കുറേ ദൂരത്തേക്ക് ഇതിങ്ങനെ തന്നെയാണെന്ന്. അപ്പം നല്ല രസമായിട്ട് ഇത് കണ്ടുകൊണ്ട് നമുക്ക് ഇതിനകത്തോടെ നടക്കാൻ. അപ്പം നല്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഈ പൂക്കളുടെ ഇടയ്ക്കൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു പൂ അതിൽ നിന്ന് പറിക്കാൻ തോന്നും. പക്ഷേ പൂ പറിക്കാൻ പറ്റുകയില്ല കേട്ടോ. ഇത് കൃഷി ചെയ്തവർ ഇതിൻ്റെ 4 മൂലയിലും നോക്കി നിൽപ്പുണ്ട്. അവർ നമ്മളെ കയറ്റി വിടുന്നവർ നോക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ അവർ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു പൂ പോലും പറിക്കാൻ പറ്റുകയില്ല കേട്ടോ. നമ്മൾ ആദ്യം ഇതിനകത്തോട്ട് കയറുമ്പോൾ വിചാരിച്ചായിരുന്നു ഇതിങ്ങനെ റോഡ് സൈഡിൽ തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ ഭംഗി കാണുമ്പോൾ ഓരോന്നൊക്കെ പറിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ വൃത്തിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുന്നതെന്ന്. കയറി കഴിഞ്ഞപ്പോൾ അല്ലേ കാര്യം മനസ്സിലായത്. ഇത് നമുക്ക് ഒരു പൂ പോലും പറിക്കാൻ പറ്റുകയില്ല.
പിന്നെ നമ്മളിത് കണ്ട് നടക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നല്ല മഴക്കാർ കയറി വരുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇങ്ങനെ കാറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മഴയൊന്നും പെയ്യുമല്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഏകദേശം ചെറുതായിട്ട് തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പെട്ടെന്ന് ഭയങ്കര മഴ പെയ്യുവാണോ എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ വേഗം കണ്ടു തീർത്ത് കുറച്ച് ഫോട്ടോസൊക്കെ സൺഫ്ലവറിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ അവിടുന്ന് വണ്ടിയെ കയറിയ പാടെ തന്നെ വലിയൊരു മഴയൊക്കെ പെയ്തു. അങ്ങനെ ആ മഴയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെയും മുമ്പോട്ട് പോകാൻ തുടങ്ങി. ഇനി ഇതുപോലെ നല്ല എവിടെയെങ്കിലും പൂക്കൾ വേറെ വേറെ പൂക്കൾ കൃഷി ചെയ്തിട്ടുള്ളത് കാണാൻ വേണ്ടി നമ്മൾ ആ സൺഫ്ലവറിൻ്റെ കൃഷി കണ്ടു കഴിഞ്ഞ് മുമ്പോട്ട് വന്നപ്പം വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ നല്ല വലിയ സൺഫ്ലവറിൻ്റെ തന്നെ കൃഷി കണ്ടു. വേറെ പൂക്കളുടെ ഒന്നും കാണാഞ്ഞുകൊണ്ട് നമ്മൾ അവിടെയൊന്നും വണ്ടി നിർത്തിയൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ വേറെ ഏതെങ്കിലും പൂക്കൾ കണ്ടാൽ നിർത്താം എന്നുള്ള ഇതിൽ ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ മുമ്പോട്ട് വരുമ്പോൾ അങ്ങ് ദൂരെ ഒരു ബന്ദിപ്പൂവിൻ്റെ വലിയ കൃഷി കണ്ടു. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിങ്ങനെ അങ്ങോട്ട് കൃഷി ചെയ്യുന്ന ആ വഴി മാത്രം ഇവർ രണ്ട് സൈഡിൽ പിടിച്ചിരിക്കുകയാണ്. അങ്ങ് കുറച്ചങ്ങോട്ട് കൂടുതൽ നടക്കണം കേട്ടോ, ഒരു 10 മിനിറ്റോളം നടക്കണം എന്ന് തോന്നുന്നു. കുറച്ചും നമ്മളങ്ങ് നോക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് ബന്ദിയുടെ നല്ല കൃഷിയായിട്ട് കാണുകയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് വെച്ച് ഇറങ്ങി. അപ്പോൾ ഇതിലേക്ക് നടക്കുന്ന വഴിയിൽ ആ രണ്ട് വഴിയിൽ ഇങ്ങനെ അവർ ജസ്റ്റ് അങ്ങോട്ട് ബന്ദിയാന്ന് കാണിക്കാനായിരിക്കും രണ്ട് സൈഡിൽ മാത്രം ഇങ്ങനെ ബന്ദി കൃഷി ചെയ്തിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ ഇവിടെ ആദ്യമേ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ നമുക്ക് ഫുള്ള് മുമ്പോട്ടൊരു 10 മിനിറ്റ് പോകണമെന്ന്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ കൂടുവാണെങ്കിൽ തിരിച്ച് വരേണ്ടി വരും, അല്ലെങ്കിൽ മുമ്പോട്ട് പോകാമെന്നുള്ള ഇതിൽ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ നല്ല കൂടി വരുവാണ്. അതുകൊണ്ട് മുമ്പോട്ട് പോയാൽ ഞാൻ അവിടെ ആ തോട്ടത്തിൽ പെടുന്ന മനസ്സിലായതുകൊണ്ട് ഞാൻ തിരിച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ആ ബന്ദിയുടെ ശരിക്കും ഫുള്ള് നല്ല കട്ട ബന്ദി കേട്ടോ. ആ ബന്ദിയുടെ ശരിക്കും ഫുള്ളായിട്ടുള്ള കൃഷി ചെയ്യുന്ന നേരത്തെ സൺഫ്ലവർ കാണിച്ച പോലത്തെ വിശാലമായ ഒരു തോട്ടം കാണിക്കാൻ എനിക്കതുകൊണ്ട് പറ്റും തോന്നുന്നില്ല. പക്ഷേ ആ ബന്ദി നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാൻ പോകുന്ന വഴിക്കുള്ള ബന്ദി ഒന്നും കൂടെ വീഡിയോ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതുണ്ടല്ലോ എൻ്റെ കൈ കാണുന്ന 2 ബന്ദി ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ നടക്കുമ്പോൾ ഈ മഴ തോടുമ്പം ഒരു കൊച്ചെനിക്ക് കൊണ്ട് തന്നതാട്ടോ ഈ 2 ബന്ദിപ്പൂവ്. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ നല്ല കട്ട, നമ്മളിങ്ങനെ പൂ പറിക്കുന്നില്ല, അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയെ കയറി യാത്ര തുടരുകയാണ്. അവിടുന്ന് ഞാൻ കയറിയപ്പം ഏകദേശം ഞാൻ വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഏകദേശമൊക്കെ ഫുള്ള് നനഞ്ഞായിരുന്നു. പിന്നെ എല്ലാം ഒന്ന് സെറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ വണ്ടിയെടുത്ത് പിന്നെ മുമ്പോട്ട് പോവുകയാണ്. ഇച്ചിരി മഴ കുറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ നല്ല മഴയുടെ കാറും മഴയുടെ ക്ലൈമറ്റ് തന്നെ ഇവിടെയെന്ന് തോന്നുന്നുകൊണ്ട് ഇനി കൂടുതൽ ഞങ്ങൾ ഫ്ലവർ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് നോക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയേക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഒരു പലതരത്തിലുള്ള കുറേ പൂക്കൾ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഗുണ്ടൽപേട്ടിലേക്ക് വന്നത്. പക്ഷേ എന്ത് ചെയ്യുക, ആകെ നമുക്ക് സൺഫ്ലവറും ബന്ദിയും മാത്രമേ കാണിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ തോട്ടം കണ്ടത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു ഇൻ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.